ഇതിനിടയ്ക്കും തുമ്മിട്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ, ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ ഈ വീഡിയോ അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യുന്നത് സ്നീസിംഗ് ചലഞ്ച് പാർട്ട് 2 ആ വീഡിയോ. അപ്പൊ നമ്മൾ ഇന്നും തുമ്മാൻ പോവാണ് അല്ലേ? അപ്പൊ നമ്മൾ ഫസ്റ്റ് ചെയ്തത് ഒറ്റ ഒരു സാധനം വെച്ചിട്ടായിരുന്നു. നമ്മൾ ബഡ്സ് മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അതാണ് മൂന്ന് ഐറ്റം വെച്ച് തുമ്മാൻ പോവാ. എന്ന് വെച്ചാൽ ആദ്യം നമ്മൾ എടുക്കുന്ന സാധനം തുമ്മാൻ പറ്റില്ല, അടുത്തത് അങ്ങനെ. കഴിഞ്ഞ പ്രാവശ്യം ബഡ്സും കൊണ്ട് ചിന്നു ഒരുപാട് ബുദ്ധിമുട്ടി. തുമ്മാൻ എനിക്ക് വയ്യായിരുന്നു പോയി. അപ്പൊ നമുക്ക് ഈ വട്ടം നോക്കാം. ഈ വട്ടം കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? ഈ വട്ടം ഞങ്ങൾ മൂന്ന് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്, 3 സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. പൗഡർ, ബഡ്സ്, ചകിരിനാര്. ബാക്കിയെല്ലാം വേറെ എവിടെ നിന്ന് എടുത്തോണ്ട് തേങ്ങാനാര്. നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ നമുക്ക് നേരെ ഇന്ന് ഇക്കോസില്ല, ഇക്കോസിന് ഞങ്ങൾ ഇന്ന് പറഞ്ഞു വിട്ടു. ഇന്ന് മിച്ചു സൈന് കിടന്ന് അലക്കുന്നുണ്ട് അവിടെ. കുട്ടി കളിക്കുകയാണ്. അതെ, കുട്ടി കളിക്കുകയാണ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ തേങ്ങയിൽ നിന്ന് അത് സബ്സ്ക്രൈബ് മേടിച്ചിരിക്കല്. ആർക്കും അറിയത്തില്ല, ആർക്കും അറിയാത്തോണ്ട് പരിചയപ്പെടുത്തി തരും. ചകിരിനാര് അല്ല, തേങ്ങാനാര്. ചകരിലെ നാരാണ് തേങ്ങയെ പറ്റി. പിന്നെ ബഡ്സ്, അങ്ങനെ നമ്മൾ കുറച്ച് ബഡ്സ് ഇട്ടിരിക്കുന്നു. ഇത്ര എന്തിനാ? പിന്നെ പൗഡർ. മിച്ചിന് വേറെ ചിരി വന്നു. ഞാൻ പറ. അപ്പൊ അങ്ങനെയാന്ന് വെച്ചാ ആദ്യം നമ്മളിപ്പോ പൗഡർ എടുക്കും. പൗഡർ എടുത്തിട്ട് ആദ്യം ഇച്ചിരി പൗഡർ മുഖത്തിടണം. ഇതെങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പൗഡർ എടുത്തിട്ട് കൈയിട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ മണപ്പിക്കാം. ഇവിടെ വേണേലും ഇടാം. അതിന് തുമ്പാൻ പറ്റില്ല അടുത്തായിട്ട് അങ്ങനെ. ഓക്കെ, ഇത് പിന്നെ എങ്ങനെയാണെന്ന് അറിയാലല്ലേ. ഇത് നമുക്ക് ഇടാം. അപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം ഞാൻ പൗഡർ ഇട്ട് നോക്കാം. സമയമൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. എത്ര വേണമെങ്കിലും തുമ്മാം, പക്ഷെ എനിക്ക് കണ്ടിന്യൂസ് ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കണം. അതാണ് ചലഞ്ച്. തുടങ്ങിയോ? എനിക്ക് പറയണ്ടേ തുടങ്ങിയെന്ന്. ഒറ്റയ്ക്ക് തുമ്മാനാന്നോ പ്ലാൻ? പൗഡർ ഇട്ട് നോക്കാം. ബഡ്സിൽ തന്നെ പിടിക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. ഇല്ലേ, നടക്കൂല. കഴിഞ്ഞ പ്രാവശ്യം ഈ കൊച്ചിങ്ങനെയായിരുന്നു കേട്ടോ, കള്ളക്കളി. ചിന്നുവിന്റെ മെയിൻ ഏതാ കള്ളക്കളി. ഭയങ്കര ഷാർപ്പായിട്ട് മൂക്ക് മുറി കൗണ്ട് ചെയ്ത് വെച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഇത് കൊണ്ട മുറി. ഇനി അതിൽ നിന്ന് വരത്തില്ല കേട്ടോ, നമുക്ക് ഒന്നും കൂടെ കുത്താം. ഞാൻ കൊണ്ടുപോകൊണ്ടൊന്നും പോകത്തില്ല. ഇത് വെറും ചലഞ്ച്. അവിടെ ഇവിടെയൊക്കെ കൊണ്ട് കുത്തി കയറ്റരുത്. എന്തൊരു കളയാന്ന് വെച്ചാൽ അടുത്തിരുന്നു. ബഡ്സ് ഞാൻ മാറ്റി പിടിക്കാൻ പൗഡർ എടുത്ത് നോക്കാം. ചിന്നി ഇതായിരിക്കും തുമ്മിട്ട്. ചിന്നി ഇതായിരിക്കും തുമ്മിയിട്ടില്ല കണ്ടോ. ഞാൻ 4 തുമ്മൽ അടുപ്പിച്ച് തുമ്മിട്ടോ. പൗഡർ വെച്ചാൽ മണക്കുന്ന ആര് പറഞ്ഞു? അയ്യോ, പൗഡർ വെച്ചാൽ മണക്കുന്ന ചിന്നു. ഞാൻ ഉദ്ദേശിച്ചത് പൗഡർ മണത്താ തുമ്മുവെന്ന് ആര് പറഞ്ഞെന്നാ. കുറച്ചായി ഉള്ളതുകൊണ്ടായിരിക്കും. അത് പറ്റത്തില്ല, നിന്റെ കയ്യിലിട്ട് നീ വേണം മണത്തിന്.
ഈ പൗഡറും പറ്റുന്നില്ല. എന്റെ കവിളി നോക്കി. പൗഡർ നമുക്ക് വെളുക്കാം. ചകിരിനാര്. അടുത്ത നമുക്ക് ചകിരിനാരിലോട്ട് പോകാം കേട്ടോ. ഇതിട്ട അതെ, നീ ഉപയോഗിക്കുന്ന എടുത്ത് മാറ്റി വെക്കണം കേട്ടോ. കൊണ്ടുവന്ന് കൊടുത്ത് വെക്കുവാ. ചിരിപ്പിക്കാതെ വരുന്നുണ്ടോ? ഞാൻ ഇനി വിട്ടിറക്കി ഇടക്കിടക്ക് ഒരു പാകമാവുമ്പോ ഇറക്കി വെക്കും. ഏറ്റവും കൂടുതൽ തുമ്മിയത് ഞാനാണ്. അത് ശരിയാ. അയ്യോ, മിച്ചു അവിടെ കിടന്ന് എന്തൊക്കെയോ സൗണ്ടുകൾ പുറത്തോട്ട് വിടുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ടവര് നമ്മള് ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. കേൾക്കുന്നുണ്ട്. അങ്ങനെ കാണിക്കുന്ന പോലെ നീ വാങ്ങിക്കും. കണ്ണു നിറച്ച് വെള്ളം പെരുത്താനല്ല കളിച്ച് കണ്ണി വന്ന് വെള്ളം നിറച്ചതാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലേ? മൂക്ക് ഇത് ചിരിപ്പിക്കുന്നു വെച്ചിരുന്നു. എന്നെ തുപ്പിക്കാനുണ്ട്. അന്തരീക്ഷത്തിന് പിടിച്ചെടുക്കുന്നത് ഇതൊന്നും പറയാൻ പറ്റില്ല. മണപ്പിക്കട്ടെ. ചിലപ്പോ വല്ലാത്ത സൗണ്ടൊക്കെ കേട്ടെന്ന് മൂക്ക് നിൽക്കുന്നല്ലേ.
പിന്നെ വേറെ പടക്കോ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ, വേറെ ഒന്നും അല്ലത്, തുണി നനയ്ക്കുന്നുണ്ട്, അതിന്റെ സൗണ്ടാണ് കേൾക്കുന്നത്. ഞാൻ ബഡ്സാ എടുത്തത്. നിനക്ക് എന്താ അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നോ? പൗഡർ ഒരു പ്രയോജനമില്ല. പൊടിയായിട്ട് പറന്നു വന്ന് കയറുവാണല്ലേ തുമ്മത്തുള്ളൂ അല്ലേ? മണപ്പിച്ചിട്ടേ നോ രക്ഷ. എക്സ്പീരിയൻസ് ഒന്നും കുഴപ്പമില്ല. നമുക്കിനി ഈ ചകിരിനരി മടക്കിയിട്ട് എടുക്കാൻ പറ്റില്ല. ഞാൻ റെസ്റ്റ് ഇല്ലാതെ റെസ്റ്റ് എടുക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ നിർത്താതെ തുമ്മി. ഇതിങ്ങനെ ഓരോ തുമ്മൽ തുമ്മുന്നതല്ല, ഒരു തുമ്മിൽ എത്ര വട്ടം അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ തുമ്മുന്ന വട്ടം പോലും. ഒരു തുമ്മലിൽ ഇങ്ങനെ അടുപ്പിച്ച് എത്ര വട്ടം തുമ്മുന്നതാണുള്ളതാ. പിന്നെ എന്നിട്ട് ചായ ഞാൻ മാറ്റി ചെറുതിൽ അതെന്ത് ഇതെടുത്ത് പറയരുത്. പ്രോത്സാഹനസമ്മാനമുണ്ട്. ഞാൻ ഈ 3 എണ്ണം വെച്ചാൽ ഇത്രയും നേരം ചിന്നി കഴിഞ്ഞ വട്ടത്തെ പോലെ തുടങ്ങിയിട്ടുണ്ട്. പറ്റത്തില്ല അവിടെ പറ്റത്തില്ല. എന്റെ ആ ഒരു ഫ്ലോ അങ്ങ് പോയി. ഞാൻ അടുത്ത ബഡ്സ് പിടിക്കാവേ. എനിക്ക് തുമ്മുന്നതിനെക്കാട്ടി മൂക്കുണ്ട്. ആത്മാർത്ഥത കാണിക്കുന്ന ആത്മാർത്ഥത. തുമ്മലെനിക്ക് വേദന. ഞാൻ പിന്മാറിയില്ല, നീ അല്ല എല്ലാ വട്ടവും. ഞാൻ പിന്മാറി. നമുക്ക് ഈ പൗഡർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇങ്ങനെയൊന്ന് പടർന്നില്ല. എന്നിട്ട് ഇപ്പൊ എനിക്ക് എന്നിട്ട് തോന്നിട്ട്
കഴിഞ്ഞ വട്ടം സോറി ആയിരുന്നു ഏറ്റവും കൂടുതൽ തുമ്മിയുടെ തുണി. പക്ഷെ ഇന്നത്തെ അന്നത്തെക്കാട്ടി തുമ്മിയെന്ന് തോന്നുന്നു കേട്ടോ ഈ വട്ടം. എനിക്ക് എങ്ങനെ പറയാലോ, എനിക്ക് എന്റെ സ്വയം പോയിട്ടാണ്. ചിന്നന്റെ പുകഴത്തില് കേട്ടിട്ട് കുഞ്ഞുള്ളത് കുഞ്ഞു വരെ എന്റമ്മ പൊന്നെ നിർത്താം. ഞാൻ മത്തുടു, നീ മത്തുടു. നമ്മള് കഴിഞ്ഞ വട്ടത്തെക്കാട്ടി തുമ്മി. മതി, വരുന്നത് തുമ്മിക്കോ. അപ്പം നിർത്തല്ലേ ഇന്ന് ഉണ്ടോ? തുമ്മിക്കോ. ഞാൻ നിർത്തി കേട്ടോ. കഴിഞ്ഞ വട്ടത്തെക്കാട്ടി ഇത് തുമ്മുമ്പോ സംസാരമൊന്നുമില്ല അല്ലേ? തുമ്മുമ്പോ എവിടെ സംസാരിക്കാനാ? കഴിഞ്ഞ വട്ടത്തെക്കാട്ടി കൂടുതൽ ഞാൻ തുമ്മിയത് ഈ വട്ടല്ലേ. അത് ശരിയാ, കഴിഞ്ഞ വട്ടത്തെക്കാട്ടി ചിന്നു എന്നോട് തുമ്മിട്ടോ. പക്ഷേ ഈ വട്ടം തുമ്മിയത് കൂടുതൽ. അത് വീഡിയോ കണ്ടോ മനസ്സിലായി. അതെ കാണാൻ മനസ്സിലായി. അതെ അപ്പൊ നിർത്തല്ലേ? അയ്യോ തുമ്മി ചെക്ക് തുമ്മി ഞാൻ ശരിക്കും കണ്ണക്കൂടെ വേണം. കണ്ണക്കൂടെ കണക്കൂടെ. പക്ഷേ ഈ ചലഞ്ചിലായി ചെയ്ത് നോക്കണം. നല്ല തുമ്മണം. ശരി നല്ല കണ്ടിന്യൂസ് കിട്ടും. അല്ലെങ്കിൽ സമയം വന്നില്ല. എന്തോ അത് മര്യാദയ്ക്ക് ആത്മഹത്യയോടെ ചെയ്യണേ. എന്റെ പതിക്കായിരിക്കും ഞാൻ എന്റെ കൂടെ വന്നു. അല്ലെങ്കിൽ കഴിഞ്ഞ വട്ടം കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഏറ്റവും കൂടുതൽ ആരെ തുമ്മിയത് ചിന്നും എന്റെ കൂടെ തുമ്മി കേട്ടോ. ഈ വട്ടം അത് തന്നെ ശ്രദ്ധിച്ചാൽ മതി. ഇന്ന് ഇക്കൂസ് ഇല്ലെങ്കിലും ഇല്ലേ, മിച്ചൂസ് നല്ല ബാക്കിലല്ല സൈഡിൽ കിടന്ന് നല്ല പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. കളിക്കുവോ നീ കേട്ടില്ലല്ലേ? എടുക്കാൻ വേണ്ടി തോന്നുന്നു കേട്ടോ വഴക്ക്. ഇപ്പൊ ചിരിക്കുന്നത് എടുക്കാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ഒപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ. ഇത് ബൈ പറയാൻ ഇക്കൂസ് അറിഞ്ഞത് പോലും ഇല്ല ഞങ്ങൾ ഇത് വീഡിയോ പിടിക്കുക. കുറെ ദിവസമായി വീഡിയോ പിടിച്ചിട്ടല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.